എങ്ങോ പോകയാണത്രേ, ഇതുവഴിയെങ്ങോ പോകയാണത്രേ, ഇത് വെറും വഴിയാത്രയത്രേ, ഇത് വെറും വഴിയാത്രയത്രേ, ഇതുവഴിയെങ്ങോ പോകയാണത്രേ, ഇതുവഴിയെങ്ങോ പോകയാണത്രേ, ഇത് വെറും വഴിയാത്രയത്രേ, ഇത് വെറും വഴിയാത്രയത്രേ. അറിയില്ല വാഴ്വിൻ പൊരുളെനിക്കെങ്കിലും, അറിയില്ല വാഴ്വിൻ പൊരുളെനിക്കെങ്കിലും, തുടരുന്നു ഞാനും ഈ യാത്ര. ഇരുൾ വന്നു വഴിമൂടി പോകും വരേക്കും, ഇരുൾ വന്നു വഴിമൂടി പോകും വരേക്കും, തുടരാതെ വയ്യ ഈ യാത്ര, തുടരാതെ വയ്യ ഈ യാത്ര. ഇതുവഴിയെങ്ങോ പോകയാണത്രേ, ഇതുവഴിയെങ്ങോ പോകയാണത്രേ, ഇത് വെറും വഴിയാത്രയത്രേ, ഇത് വെറും വഴിയാത്രയത്രേ. ഒരു നാൾ ഒരു മൂവന്തിയിൽ പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകാരനും നാടകകൃത്തുമായ ശ്രീ എൻ പ്രഭാകരൻ മാസ്റ്ററുടെ ഒരു നാൾ ഒരു മൂവന്തിയിൽ എന്ന കഥയെ ആസ്പദമാക്കി അതേ പേരിൽ തന്നെ രൂപപ്പെടുത്തിയ ഏകാംഗ നാടകമാണ് സർഗം നാടകവേദിയുടെ ഈ പ്രഥമ സൃഷ്ടി. ഏറെക്കാലം മുന്നേ തന്നെ മഹാകവി വിരചിച്ച സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും, ദ്രോഹം ദേശത്ത് നീക്കിട സ്നേഹം നീക്കിടുമോർക്ക നീ എന്ന വരികൾ ചിന്താതീതമായി പ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് പറയാതെ തന്നെ നമുക്കറിയാമല്ലോ. ആഗോളമായി വലതുപക്ഷ ശക്തികൾ അധികാരസ്ഥാനങ്ങളിൽ പിടിമുറുക്കി മാനുഷിക മൂല്യങ്ങളെ ഓരോന്നോരോന്നായി കാറ്റിൽ പറത്തുന്ന ഈ കാലിക ദുഷിത സന്ദർഭത്തിൽ കലാപ്രവർത്തകർക്ക് സ്നേഹ സൗഹാർദ്ദങ്ങളെക്കുറിച്ചും മാനസിക ഐക്യത്തെക്കുറിച്ചുമൊക്കെയല്ലാതെ സമൂഹത്തോട് മറ്റെന്തു പറയാനൊക്കും? ഞങ്ങളുടെയും കടമയാണത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. വിവിധ മാനങ്ങളുള്ള കഥയിൽ നിന്നും വ്യത്യസ്ത വ്യാഖ്യാന ഭാഷയിൽ നാട്യകലാസ്നേഹികളായ ഞങ്ങൾ ഒരു നാൾ ഒരു മൂവന്തിയിൽ എന്ന ഏകാംഗവുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. സ്വീകരണമോ നിരാകരണമോ പ്രേക്ഷകമതം. സവിനയം സഹൃദയർക്കായി സർഗം നാടകവേദി അവതരിപ്പിക്കട്ടെ ഒരു നാൾ ഒരു മൂവന്തിയിൽ.
സന്ധ്യയാണ് എൻ്റെ ഇപ്പോഴത്തെ സമയം. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞ മൂവന്തിക്ക് മോന്തി എന്നാണ് കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ട വാക്ക്. മോന്തി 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 മോന്തി. അവരുടെ യശ്മാനോട്ട് പഠിക്കുകയോ? മോന്തിയായാലും ഈ പാഞ്ചോറും ഈ മീൻമുളകൊട്ട് കിട്ടുന്ന സുഖം അതാണ് ഇവിടെ സുഖർക്കാക്കുന്നത്. മോന്തി ആയാലെന്താ, നിങ്ങൾ പലതരച്ച് കഴിച്ചോളി. പണി കഴിഞ്ഞില്ലാവോ? പയ്യാടൊപ്പം പോയത് മോന്തി ആയല്ല. മോന്തി ആയിട്ടും മുടി അറിയില്ല. രണ്ടാളും പോയിട്ട് വീട് ഇപ്പോഴത്തെ അജോൻസുണ്ടെന്ന് അജോത്തെ പോണേ, നോക്കണേ, നേരം മോന്തിയായി, വേഗം വരണേ. ഇങ്ങനെയൊന്നും ഇപ്പോ ആരും പറയുന്നുണ്ടാവില്ല. പഴയ എത്രയോ വാക്കുകൾ ആളുകൾക്ക് വേണ്ടാതായി കഴിഞ്ഞു. വാക്കുകൾ മാത്രമല്ല, മനുഷ്യരെയും ഇങ്ങനെ വേണ്ടാതാവും. ജീവിതത്തിന്റെ അരങ്ങിൽ നിന്ന് ജീവിതത്തിന്റെ അരങ്ങിൽ നിന്ന് ഇങ്ങനെയും ആരും പറയാറില്ല രാമേന്ദ്ര. ജീവിതത്തിന്റെ അരങ്ങിൽ നിന്ന് പഴയവർ പിൻവാങ്ങും. പകരം പുതിയ നടീനടന്മാർ വരും. അത് മാറ്റമില്ലാതെ തുടരും. ആർക്കും അതിന്റെ കൃതിയിൽ ഇടപെടാനാവില്ല. താൽക്കാലികമായ നീട്ടിവെപ്പുകൾ സാധിച്ചെന്നിരിക്കും. അതിനപ്പുറം പോവാനാവില്ല. പഴയ നടീനടന്മാർ എല്ലാം പോകും. പുതിയ നടീനടന്മാർ വരും. അതെ,
അത് മനസ്സിൽ ഉറപ്പിച്ച പിന്നെ ശാന്തമായി മരണത്തെ നേരിടാം. എന്തൊരു വൈപരീത്യമാണിത്. ഒരു കാലത്ത് നാളെ മറ്റന്നാളും അതിനപ്പുറത്തെ ദിവസവും എന്തൊക്കെ ചെയ്യാം എന്നാലോചിച്ചതിന് പകരം ഇന്നിപ്പോ ഭാവി എന്നത് വെറും മരണം മാത്രമായിരിക്കുന്നു. അവനവനെ ആവശ്യത്തിലധികം സ്നേഹിക്കുന്നത് കൊണ്ടാവും ഇപ്പോ മരണം ഇങ്ങനെയൊരു ചിന്താ വിഷയമാവുന്നത്. പൂർണ്ണാർത്ഥത്തിൽ ലോകാനുരാഗികളായവർ അസ്തിത്വം അന്തിമമായ അതിനപ്പുറം കടക്കുന്നതിനെ കുറിച്ചുള്ള വ്യാമോഹം ഉള്ളിൽ സൂക്ഷിച്ചില്ലാത്തവർ തുടങ്ങിയവർക്കെല്ലാം നിർഭയരായി മരണത്തിലേക്ക് നടന്നെടുക്കാനാകുമായിരുന്നു. എന്നിൽ ഉണർത്തുന്നത് എന്തെന്നറിയാത്ത വിഷാദമാണ്. ഏതോ മലഞ്ചെരുവിൽ ഇളവയിലിൽ എല്ലാം കണ്ടിരിക്കെ കാഴ്ചകളെ അവ്യക്തമാകുന്ന വിധം പൊടുന്നനെ വന്നു വീഴുന്ന മൂടൽ മഞ്ഞിനെ പോലുള്ള ഒന്ന്. വിഷാദം സാന്ദ്രമായി കഴിഞ്ഞാൽ അത് നെഞ്ചിനുമേൽ കയറ്റി വെക്കപ്പെട്ട ഭാരം തന്നെയാണ്. ആ പക്ഷികളിലേക്ക് ഒരുപക്ഷെ എന്റെ മനസ്സിലെ അന്തമറ്റ വല്ലായ്മകളത്രയും പടരുന്നുണ്ടാകും. ഭൂമിയിലെ ജീവജാലങ്ങൾ ആരും അറിയാതെ, അവർ പോലും അറിയാതെ ഇങ്ങനെ പലതും പങ്കുവയ്ക്കുന്നുണ്ടാവും. ഒറ്റക്കൊറ്റക്ക് കാണുന്ന ആകാശഭാഗത്തെ സംബന്ധിച്ചിടത്തോളമേ ഇതൊക്കെ സത്യമാവും. എത്രയോ ഇടങ്ങളിൽ നിന്ന് എത്രയോ പേർ ഇങ്ങനെ ആകാശം കാണുന്നുണ്ടാവും. അവരവരുടെ ആകാശം. ഞാൻ കൂടണയാൻ വെമ്പിപ്പറക്കുന്ന പക്ഷികളുടെ ദൃശ്യം മനോഹരമായ ഒന്നായി അവരിൽ പലർക്കും അനുഭവപ്പെടുന്നുണ്ടാവും. ശരിയാ, ഞാൻ എന്റെ വല്ലായ്മയുടെ കണ്ണിലൂടെ കാണുന്നത് കൊണ്ടാണ് എനിക്കിത് വേദനാജനകമായി തോന്നുന്നത്. താരതമ്യം സാധ്യമല്ലാത്ത ആത്മവേദന എന്നിൽ നിന്ന് പുറപ്പെട്ടു എന്നിൽ തന്നെ ചേക്കേറാൻ ചിറകടിച്ചങ്ങനെ പോകുന്നത് പോലെ എല്ലാ കാഴ്ചകളുടെയും സ്വഭാവം ഇത് തന്നെയാണ്.
അവനവനെ കണ്ണാക്കിക്കൊണ്ടാണ് ജീവിച്ചു പോവാൻ ഓരോരോ സാഹചര്യങ്ങളെ നേരിടാനുള്ള പ്രത്യേകം കരുത്താർജിക്കാൻ അത് വേണമായിരിക്കും. മൂവന്തി സന്ധ്യ മൂവന്തി എത്തിച്ചേരും വരെ കാഴ്ചകളൊന്നും വിഷമിപ്പിക്കുന്നതായിരിക്കുകയില്ല. ജീവിതത്തിന്റെ പ്രഭാതവയിലേറ്റുകൊണ്ടോ കത്തുന്ന നട്ടുച്ചവയിൽ നിന്നുകൊണ്ടോ ഉള്ള കാഴ്ചകൾ ഇനി ഒരിക്കലും സാധ്യമാവില്ലല്ലോ എന്ന് വിചാരിക്കുന്നത് വരെ എല്ലാം സ്വാഭാവികതകളായി തുടരുക തന്നെ ചെയ്യും. ജാനകി ജാനകി ജാനു ജാനു വാതിലിൽ ആരോ മുട്ടുന്നു. ജാനു ജാനു ഓ നീ വീട്ടിലേക്ക് പോയതാണല്ലോ. നാളെ എന്നെ ഡിസ്ചാർജ് ചെയ്താൽ അവിടെ ഒരുക്കാൻ പോയതല്ലേ. താങ്ക്സ് ജാനു, താങ്ക്സ്. ജാനകി, നിന്റെ അനിയത്തിയുടെ മകനില്ലേ ചിത്ര മോനെ ചിത്ര, അവൻ കേരളയിൽ പോയതല്ലേ. കുഞ്ഞല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് വരട്ടെ. പക്ഷേ വാതിലാരോ മുട്ടുന്നു. എനിക്ക് സ്വയം ആ വാതിൽ തുറക്കാൻ സാധിക്കില്ലല്ലോ. ആരും ഇനി കേൾക്കുന്നില്ലല്ലോ. ഒന്നും കാണുന്നില്ല. ഞാൻ കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുമുണ്ട്. ഇനി നിനക്ക് എന്നെയും കാണാം. അലങ്കാരങ്ങളോ കിഴക്കുകളൊന്നും അവസാനിക്കുന്നില്ല. നിന്നെപ്പോലെ തന്നെ മുഹമ്മദ് ഒരേ കാലത്ത് ഒരേ സ്കൂളിൽ ഒരേ കോളേജിൽ ഒരേ കാലത്ത് വ്യത്യസ്ത വിഷയ വിദ്യാർത്ഥികളാണെങ്കിലും ഒരേ ചിന്തകളിലൂടെ ഒരേ സ്വപ്നങ്ങളിലൂടെ
അതെല്ലാം കുടിച്ചിട്ട് ആദ്യം തരാം കേട്ടാ. മുഹമ്മദ് അവിടെ നിൽക്കേ, നീ രാമേന്ദ്രൻ ചെല്ലട്ടെ. മാമക പ്രേമം വിത്ത് മുഖമായിരിക്കട്ടെ, മാമക പ്രേമം വിത്ത് മുഖമായിരിക്കട്ടെ. സ്നേഹത്തിൽ നിന്നല്ലോ മറ്റൊന്നും ലഭിച്ചതാണ്. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം, സ്നേഹമേ ധിക്കാരം. രാമേന്ദ്ര, സൗന്ദര്യത്തില് നിർമ്മാണം പുതിയ സിനിമയാന്ന് കേട്ടു. മനസ്സമാനം പറഞ്ഞ ഗംഭീര സിനിമയാണ്. വഴിയുണ്ടാകാം. അവന്റെ കൂടെ എങ്ങനെ വഴിക്കൂടെ വരുമ്പോ കഷ്ടം തീർച്ചയായിരുന്നു. അത് ഇത്ര ടിക്കറ്റോടെ കാട്ടിട്ടു. പക്ഷെ ഇന്ന് പോകാൻ പറ്റൂല. ലേഖന ക്ലാസ് ഞാനും നോക്കണം. നീ വഴി നിനക്ക് വിസ കിട്ടിയില്ലേ? കിട്ടി. നിനക്കല്ലേടെ കോളടിച്ചത്. PSC കിട്ടിയേ. നീ ഇനി എന്ന് വരും? പോയി നോക്കണം. വരും, വരാതിരിക്കില്ല. നീ ഗൾഫിലും ഞാൻ നാട്ടിലും. നമ്മൾ തമ്മിൽ എങ്ങനെ കാണും, കൂടും? ജീവിതമല്ല രാമേന്ദ്ര, കാണാണ്ടിരിക്കാൻ നമുക്ക് പറ്റും. എങ്ങനെ കാണും? രണ്ട് രാജ്യത്താവാൻ പോവുകയല്ലേ നമ്മള്? എടാ, എല്ലാ കാഴ്ചയും കണ്ണിലൂടെ മാത്രമല്ല എന്ന് നീയല്ലേ പറയാറ്? അതെ, നമ്മൾ കാണും എന്നും എന്നും. അതെ, നമ്മൾ കാണും എന്നും എന്നും. ഇതേവരെ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ശരീരം കുറച്ചൊന്ന് വണ്ണിച്ചിട്ടുണ്ട്. കവിടുകൾ കുറേശ്ശെ തൂങ്ങുന്നുണ്ട്. ഇരു ചെന്നിയിലും നര കയറിയിട്ടുണ്ട്. പക്ഷേ പ്രസരിപ്പ് പകരുന്ന ആ പഴയ ചിരിക്കും നിഷ്കളങ്കത നിറഞ്ഞ മുഖഭാവത്തിനും ഒരു മാറ്റവും വന്നിട്ടില്ല. ഇല്ല ഇല്ല. കാലപ്രവാഹത്തിനെതിരെ ഇങ്ങനെ ചില പ്രത്യേകതകളെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞതും ആ മനസ്സിന്റെ ഗുണം കൊണ്ടായിരിക്കും. എന്താ എന്റെ ജീവിതം എന്റെ തൊലി പോലെ ചുക്കി ചുളിഞ്ഞു പോയി. ഞാൻ ഇന്നാണ് ഇവിടെ എത്തിയത്. നീ ഇവിടെയാണെന്ന് അറിഞ്ഞതും ഇന്നാണ്. എന്ത് പറ്റി? തീരെ വയ്യാതായി പോയില്ലേ? ഒരു വൈറൽഫിൽ പറയും തുടങ്ങിയതായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും എന്തൊക്കെയോ അല്ലായ്മകൾ ഒരു വിധത്തിൽ തലയൂരി എന്ന് പറയാം. നാളെ ഒരുപക്ഷെ ഡിസ്ചാർജ് ആയിരിക്കും. അപ്പോ ഇനി ആ വീട്ടിൽ വന്ന് കാണണം അല്ലേ? തീർച്ചയായും വന്നിരിക്കും. നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? നീ ബിസിനസ്സുമായി
സിംഗപ്പൂരും ഒക്കെ കറങ്ങുകയാണെന്നറിഞ്ഞു. അതിലപ്പുറം ഞാനൊന്നും അന്വേഷിച്ചില്ല. നീ പറഞ്ഞതുമില്ല. അതെ, കുടുംബകാര്യങ്ങളും ജോലിയുടെ കാര്യങ്ങളൊന്നും വിശദമായി അറിയിക്കാതെ അരനൂറ്റാണ്ടിലധികം കടന്നുപോയി. പോട്ടെ, ഇനിയും അങ്ങനെ തന്നെ പോട്ടെ. ഇനിയും അങ്ങനെ തന്നെ പോട്ടെ. ഇനിയും അങ്ങനെ തന്നെ പോട്ടെ. ഇനിയും നമ്മുടെ സൗഹൃദം ഇങ്ങനെ തുടരുന്നതിന് ഒരു വിവരത്തിന്റെയും കൈമാറൽ യഥാർത്ഥത്തിൽ ആവശ്യമില്ല. ഇല്ല, ആവശ്യമില്ല. ഇനി നീ പറ, നമ്മൾ ഇത്രയും കാലം അണുപോലും കുറവില്ലാതെ നിലനിർത്തിപ്പോരുന്ന ഈ സ്നേഹത്തിന്റെ പൊരുൾ എന്താണ്? അതിനെ പണ്ട് ചൊല്ലാറുണ്ടല്ലോ, ഏതോ ഒരു മഹാകവിയുടെ വരികൾ. എന്തോ സ്നേഹം ജയിക്കുന്നു എന്ന് പറയുന്ന വരികൾ. വരികൾ മറന്നു, ആ മഹാകവിയുടെ പേരും മറന്നു. സ്നേഹമാണഖില സാരമൊഴിയിൽ, സ്നേഹസാരമിഹ സത്യമേകമോ, സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്നേഹം താൻ ആനന്ദമാർക്കും, സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. നിർഹേതുക പ്രേമം തന്നെ ജയിപ്പൂ ലോകമതുതാൻ, ആനന്ദ ദുഃഖാത്മകം, ആനന്ദ ദുഃഖാത്മകം. എത്രയോ വർഷങ്ങളായി എന്റെ ലോകത്തിൽ സാഹിത്യം എന്നത് ഒന്ന് തല കാണിക്കുക പോലും ചെയ്തിട്ട്, എന്നാലും ഞാനത് നമ്മൾ തമ്മിലുള്ള സ്നേഹം ആ കണ്ണുകൾ തിളങ്ങുന്നു. വെളിച്ചത്തിന്റെ കണ്ണീരിന്റെ നനവാണ് തെളിച്ചമായി കാണുന്നത്. എന്റെ കണ്ണുകൾ നിറയുന്നു. അദ്ദേഹം പറഞ്ഞതുപോലുള്ള സ്നേഹം, കവി പറഞ്ഞതുപോലുള്ള സ്നേഹം അനാഥമായി തീരാൻ ഇനി അധികമൊന്നും നേരമില്ലല്ലോ. സ്നേഹമാണഖില സാരമൊഴിയിൽ, സ്നേഹസാരമിക സത്യമേകമാ, സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്നേഹം താനാനന്ദമാർക്കും, സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടും. സ്നേഹിക്കും നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും
ദ്രോഹം ദ്വേഷത്തെനിക്കിടാ സ്നേഹം നിക്കീടുമോർക്ക നീ. ഹലോ രാമേന്ദ്ര, രാമേന്ദ്ര, ഇത് ഞാനാടാ, നിന്റെ മുഹമ്മദ്. അര നൂറ്റാണ്ടിന് ശേഷം ഞാൻ നാട്ടിലെത്തി. എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഞാൻ വരുന്നു, നിന്റെ അടുത്തേക്ക് വരുന്നു. നമുക്കൊന്നിച്ച് ആ മഹാകവിയുടെ കവിത ഒന്നുകൂടി പാടണ്ടേ? മാമകപ്രേമം നിത്യമൂകമായിരിക്കട്ടെ, കോമളനവിടുന്നതൂഹിച്ചാലൂഹിക്കട്ടെ, സ്നേഹത്തിൽ മറ്റൊന്നും ലഭിച്ചിടാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം. സ്നേഹം ധിക്കാലതിവർത്തിയായി ജ്വലിച്ചാവൂ